കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ ദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമ കൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഒന്നാമത്തെ സ്കന്ധം 17ാമത്തെ അധ്യായത്തിലെ കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്നുള്ള അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മള് 12 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ഇന്നലെ എടുത്തു. ഇപ്പോ ഇന്നലത്തെ ശ്ലോകത്തിൽ, അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ഇതിലെന്താ നമ്മൾ കണ്ടത്? തുടക്കം എങ്ങനെയായിരുന്നു? പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മത്തിനെ കാളയുടെ രൂപത്തില് ധർമ്മത്തെ, പിന്നെ പശുവിന്റെ രൂപത്തില് ഭൂമിദേവി, അതല്ലേ നമ്മൾ പറഞ്ഞ തുടക്കം? അതല്ലേ, ഭൂമിദേവിയെ കാണായിരുന്നല്ലേ. അങ്ങനെ കാളയോടിട്ടുള്ള സംസാരമാണ് നമ്മൾ പറഞ്ഞത്. ആരാണെന്ന് ചോദിക്കായിരുന്നു. അപ്പൊ 3 കാലും നഷ്ടപ്പെട്ട രൂപത്തിലായിരുന്നു ആരെ കണ്ടത്? കാളയെ കണ്ടത്. അപ്പോ ഇവിടെ കഴിഞ്ഞ ശ്ലോകം ഏതായിരുന്നു? 11ാമത്തെ 10ഉം 11ഉം ശ്ലോകത്തില് എന്താ പറഞ്ഞത്? രാജ്യത്തെ എല്ലാവരാലും ഭയപ്പെടുമ്പോ, എല്ലാവരും രാജ്യത്തിലുള്ള എല്ലാ പ്രജകളും ഭയപ്പെടുമ്പോ സ്വാഭാവികമായിട്ടും രാജാവിന്റെ കീർത്തിയും ആയുസ്സും അതുപോലെ തന്നെ പുനർജന്മവും ഇതിന് സാധ്യതയായിട്ട് വരികയാണ്. കീർത്തിയും ഇല്ലാതാകും, പിന്നെ ആയുസ്സും നഷ്ടപ്പെടും, പുനർജന്മത്തിനും സാധ്യത വരുന്നതാണ് കണ്ടത് നമ്മള്. പിന്നെ എന്താ പറഞ്ഞത്? മറ്റുള്ള ജീവികളെ ഭയപ്പെടുത്തുന്നവര് അത്യന്തം നീചമായിട്ടുള്ള പ്രജകളാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവരെ എന്താണ് ഉടനടി വധിക്കണം എന്നാണ് പറഞ്ഞത്. അത്തരത്തിലുള്ളവരെ രാജാവ് കുഴപ്പക്കാരായി കണ്ട അവരെ ഉടനടി എന്ത് ചെയ്യണം? വധിച്ചിരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, അതിൽ തന്നെ പറഞ്ഞു ഓരോ ജീവികളെ കുറിച്ച്. കടുവയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സ്വന്തം നിലനിൽപ്പിനായിട്ട് അതിനേക്കാളും താണ മൃഗങ്ങളെ കൊല്ലാനായിട്ട് സാധിക്കും. അത് ഭഗവാന്റെ നിയമങ്ങളാണ് ഇതെല്ലാം. പക്ഷെ മനുഷ്യൻ എന്താണ്? മൃഗങ്ങളെ കൊല്ലാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉപജീവനത്തിന് വേണ്ടിയിട്ട് മനുഷ്യർ ഒരിക്കലും മൃഗങ്ങളെ കൊല്ലരുത്. ഒരു ജീവി മറ്റൊന്നിനെ ഭക്ഷിക്കുന്നു, പക്ഷെ നിലനിൽപ്പിന്റെ നിയമം ഓരോരുത്തർക്കും ഈശ്വര സൃഷ്ടിതമായിട്ടുള്ള നിയമങ്ങളുണ്ട്. അത് നമ്മള് പാലിക്കണം. അപ്പൊ മനുഷ്യർക്ക് പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്? ധാന്യങ്ങളും ഫലമൂലാദികളും പാലും ഇതൊക്കെയാണ് മനുഷ്യന് ഉപജീവനത്തിലേക്ക് സഹായിക്കുന്നതെന്നാണ് നമ്മള് ആ ശ്ലോകത്തില് കണ്ടത്.
പിന്നെ നമ്മൾ എന്താ പറഞ്ഞത് അതില്? പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, പരീക്ഷിത്ത് മഹാരാജാവ് ആ സുരഭി പുത്രനായിട്ടുള്ള ആ കാളയോട് ചോദിക്കുന്നതാണ്. എന്താണ് ചോദിക്കുന്നത്? നിന്റെ 3 പാദങ്ങളും ഈ വിധം നിഷ്കരുണമായിട്ട് ഛേദിച്ചത് ആരാണെന്ന് ചോദിക്കുക അല്ലെ. പരമദിവ്യോത്തമ പുരുഷന്റെ ഈ ധർമ്മസംഹിതകൾ അനുസരിച്ച് ഭരണം നടത്തുന്ന രാജാക്കന്മാരുടെ ആ സമയത്ത് ഈ രാജ്യത്ത്, അപ്പൊ അതേപോലെ ഭരണം നടത്തുന്ന രാജ്യമാണ് പരീക്ഷിത്ത് മഹാരാജാവിന്റെ രാജ്യം. ഇവിടെ അങ്ങേ പോലെ അസംതൃപ്തനായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. എല്ലാവരും എന്താണ്? സന്തുഷ്ടരാണ്. പക്ഷെ അങ്ങയുടെ 3 കാലുകളും ഛേദിച്ച് കളഞ്ഞത് ആരാണ്? ഇവിടെ ധർമ്മിഷ്ഠമായിട്ടുള്ള ഒരു ഭരണമാണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ അങ്ങേ പോലെ അസന്തുഷ്ടനായിട്ടുള്ള ആരുമില്ല. ആരാണിത് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. അപ്പോ നമ്മളോട് പറയുന്നത് ധർമ്മസംഹിതകൾ, ഭഗവാന്റെ ധർമ്മസംഹിതകൾ എന്ന് പറഞ്ഞത് ഏതാണെന്ന് പറഞ്ഞു? ഭാഗവതവും ഭഗവത്ഗീതയാണ് ഭഗവാന്റെ ധർമ്മസംഹിതകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഇതനുസരിച്ചായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അപ്പൊ ഇത് രാജാക്കന്മാർക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം പ്രജകളെ ശരിയായ വഴിയിലേക്ക് നയിക്കാനായിട്ട് ധർമ്മസംഹിതകളെ കുറിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും എന്തിനെ കുറിച്ച് മനസ്സിലാക്കണം? ഭാഗവതവും ഭഗവത്ഗീതയും നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മസംഹിതകൾ എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മൾ എടുത്തത് അല്ലെ. ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ, ഇത് പൂർണ്ണ ബോധ്യവാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യസ്ഥാനത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്കിവിടെ പറയാണ്. അങ്ങനെ 12 ശ്ലോകം കഴിഞ്ഞു. ഇനി 13ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ശ്ലോകം 13. ആഖ്യാഹി വൃക്ഷം ഭദ്രം വാ സാധുനാമാകൃതാഗസാം ആത്മവൈരൂപ്യ കർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം. ആഖ്യാഹി വൃക്ഷഭദ്രം വാ സാധുനാമാകൃതാഗസാം ആത്മവൈരൂപ്യ കർത്താരം പാർത്ഥാനാം കീർത്തിദൂഷണം. ഭഗവതേ ഹരേ കൃഷ്ണ. ആഖ്യാഹി, എന്നെ അറിയാൻ അനുവദിച്ചാലും, വൃഷ അല്ലയോ ഋഷഭമേ, ഭദ്രം മംഗളം, വാ അങ്ങേക്ക്, സാധൂനാം സത്യസന്ധരുടെ, അകൃത ആഗസാം നിരപരാധികളായവരുടെ, ആത്മവൈരൂപ്യം കർത്താരം പ്രവർത്തിച്ചവൻ, പാർത്ഥാനാം വൃഥാപുത്രന്മാരുടെ, കീർത്തിദൂഷണം കീർത്തിക്ക് അപമാനം വരുത്തിയവൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ ഋഷഭമേ, അങ്ങ് നിരപരാധിയും തികഞ്ഞ സത്യസന്ധനുമാകുന്നു. ആകയാൽ ഞാൻ അങ്ങയ്ക്ക് സർവമംഗളങ്ങളും നേരുന്നു. തയനന്മാരുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയ ഈ അരുതാത്ത പ്രവർത്തികൾ ചെയ്തത് ആരാണെന്ന് ദയവായി പറഞ്ഞു തന്നാലും. അപ്പോൾ ഇവിടെ പറയാണ്, അല്ലയോ ഋഷഭമേ, അങ്ങ് നിരപരാധിയും തികഞ്ഞ സത്യസന്ധതയുള്ളവനുമാകുന്നു. ഞാൻ അങ്ങയ്ക്ക് സർവമംഗളങ്ങളും നേരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ തനയന്മാരുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയ ഈ അരുതാത്ത പ്രവർത്തികൾ ചെയ്തത് ആരാണെന്ന് ദയവായി എന്നോട് പറഞ്ഞു തന്നാലും എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് ആ ഋഷഭത്തോട് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീരാമചന്ദ്ര മഹാരാജാവിന്റെ കാലടികളെ പിന്തുടരുന്ന രാജാക്കന്മാരുടെ രാജ്യഭരണ പ്രശസ്തി പാണ്ഡവരുടെയും അവരുടെ അനന്തരഗാമികളുടെയും കീർത്തി പോലെ തന്നെ ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല. എന്തെന്നാൽ അവരുടെ രാജ്യത്ത് നിരപരാധികളും നിഷ്കളങ്കരുമായ ജീവാത്മാക്കൾ ഒരിക്കലും ക്ലേശിക്കുകയില്ല. മാനവ സമുദായത്തിന്റെ നന്മയ്ക്കായി പശുവിന്റെയും കാളയുടെയും ചാണകവും ഗോമൂത്രം പോലും ഉപയോഗിക്കുന്നതിനാൽ ഗോക്കളും വൃഷഭങ്ങളും അത്യന്തം പരിശുദ്ധരായ മൃഗങ്ങളാകുന്നു. മഹാരാജാവ് പരീക്ഷത്തിനെ പോലുള്ള
പൃഥ തനയന്മാരുടെ അനന്തരഗാമികൾ അവരുടെ സൽപ്പേരിന് കളങ്കം വരുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. കൂടെ പറയുന്നത് ശ്രീരാമചന്ദ്ര സ്വാമിയുടെ കാലടികളെ പിന്തുടർന്ന രാജാക്കന്മാരുടെ രാജ്യഭരണ പ്രശസ്തി പാണ്ഡവരുടെയും അവരുടെ അനന്തരഗാമികളുടെയും കീർത്തി പോലെ തന്നെ ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ആരുടെ, പാണ്ഡവരുടെ അവരുടെ അനന്തരഗാമികളുടെയും കീർത്തി അതൊരിക്കലും വിസ്മരിക്കപ്പെടുന്നതല്ല. എന്തെന്നാൽ അവരുടെ രാജ്യത്ത് നിരപരാധികളും നിഷ്കളങ്കരുമായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, ക്ലേശങ്ങൾ സംഭവിക്കുന്നില്ല. അവരൊരിക്കലും ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല, ക്ലേശിക്കുന്നില്ല. അവര് മാനവ സമുദായത്തിന്റെ നന്മയ്ക്കായി പശുവിനെയും കാളയുടെയും ചാണകവും ഗോമൂത്രം പോലും ഉപയോഗിക്കുന്നതിനാൽ ഗോക്കളും ഋഷഭങ്ങളും അത്യന്തം പരിശുദ്ധരായ മൃഗങ്ങളാകുന്നു. അപ്പൊ ഗോക്കളും ഋഷഭങ്ങളും ഒക്കെ എങ്ങനെയാണ്, അത്യന്തം പരിശുദ്ധരായ മൃഗങ്ങളാണ്. അവയുടെ ചാണകവും ഗോമൂത്രവും നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നു, മാനവ സമുദായത്തിന്റെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. മഹാരാജാവ് പരീക്ഷത്തിനെ പോലുള്ള വൃദ്ധ തനയന്മാരുടെ അനന്തരഗാമികൾ അവരുടെ സൽപ്പേരിന് കളങ്കം വരുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. അപ്പൊ മഹാരാജാവ് പരീക്ഷത്തിനെ പോലുള്ളവര് വൃദ്ധതനയന്മാരുടെ അനന്തരഗാമികള്, വൃദ്ധ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കുന്തിദേവിയുടെ പുത്രന്മാരുടെ, അതായത് പാണ്ഡവരുടെ അനന്തരഗാമികൾ അവരുടെ സൽപ്പേരിന് കളങ്കം വരുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. സൽപ്പേരിന് അവർക്ക് കളങ്കം വരുമോ എന്നവര് ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നത്തെ നേതാക്കൾ ഇത്തരം പരിശുദ്ധ മൃഗങ്ങളെ വധിക്കുന്നതിന് പോലും തീരെ ഭയപ്പെടുന്നില്ല. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണ്, ഇത്തരത്തിലുള്ള മൃഗങ്ങളെ വധിക്കുന്നതിന് ഒട്ടും ഭയപ്പെടുന്നില്ല ആരും. അക്കാലത്തെ ധർമ്മശീലരായ രാജാക്കന്മാരുടെ രാജ്യഭരണവും ധർമ്മ സംഹിതകളെ കുറിച്ച് യാതൊരു അറിവില്ലാത്ത പരിഷ്കൃത രാജ്യം ഭരിക്കുന്ന നിരുത്തരവാദികളായ ഇന്നത്തെ ഭരണത്തലവന്മാരുടെ രാജ്യഭരണവും തമ്മിലുള്ള അന്തരം ഇതിൽ നിന്നും വ്യക്തമാകുന്നു. അപ്പോ അന്നത്തെ സമയത്ത് ധർമ്മശീലരായിട്ടുള്ള രാജാക്കന്മാരുടെ രാജ്യഭരണവും ധർമ്മസംഹിതകൾ അനുസരിച്ചാണ് രാജ്യഭരണം നടത്തിയിരുന്നത്. അതും ഇന്നത്തെ കാലത്ത് യാതൊരു ധർമ്മസംഹിതകളെ കുറിച്ചൊന്നും യാതൊരു അറിവുമില്ലാത്ത നിരുത്തരവാദികളായിട്ടുള്ള ഭരണത്തലവന്മാരുടെ രാജ്യഭരണവും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാനായിട്ട് സാധിക്കും. ശ്ലോകം 14. ജനേ നാഗസ്യ ഖം യുഞ്ജൻ സർവതോസ്യ ച മത്ഭയം സാധൂനാം ഭദ്രമേവ സ്യാത് സാധുധാമനെ കൃതേ. ജനേ നാഗസ്യ ഖം യുഞ്ജൻ സർവതോസ്യ ച മത്ഭയം സാധൂനാം ഭദ്രമേവ സ്യാത് സാധുധാമനെ കൃതേ. അസാധു നല്ല അസാധുധാമനെ കൃതേ. ചൊല്ലിക്കോളൂ. ഓം നമോ ഹരേ കൃഷ്ണ. ജനെ ജീവാത്മാക്കൾക്ക്, അനാഗസി നിരപരാധികളായവർ, അഖ ക്ലേശങ്ങൾ, യുഞ്ചൻ പ്രയോഗിക്കയാൽ, സർവദാ എവിടെയായിരുന്നാലും സർവദാ അസ്യ അത്തരം അപരാധികളെ ച മത്ഭയ എന്നെ ഭയപ്പെടണം. സാധൂനാം സത്യസന്ധരായവരുടെ, ഭദ്രം സർവമംഗളം, ഏവ നിശ്ചയമായും, സ്യാത് സംഭവിക്കും, അസാധു സത്യസന്ധരല്ലാത്ത പോക്കിരികൾ, ദമനെ നിയന്ത്രിച്ചു, കൃതേ അപ്രകാരം പ്രവർത്തിച്ച്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: നിരപരാധികളായ മൃഗങ്ങളെ ദ്രോഹിക്കുന്നവരാരായാലും അവർ പ്രപഞ്ചത്തിൽ എവിടെയായിരുന്നാലും നിശ്ചയമായും എന്നെ ഭഗവാനെ ഭയപ്പെടണം. അതായത് ഭഗവാനെ ഭയപ്പെടേണ്ടതാണ്. അവര് സത്യനിഷ്ഠയില്ലാത്ത
ഖലന്മാരെ അടിച്ചമർത്തുക വഴി ഒരുവൻ സ്വയം അറിയാതെ നിരപരാധികളും നിഷ്കളങ്കരുമായ ജീവികൾക്ക് നന്മ ചെയ്യുന്നു. ഇവിടെ പറയുന്നത് നിരപരാധികളായിട്ടുള്ള മൃഗങ്ങളെ ദ്രോഹിക്കുന്നവരാരായാലും അവര് പ്രപഞ്ചത്തിൽ എവിടെയായാലും നിശ്ചയമായിട്ടും അവരാരെ ഭയപ്പെടണം? ഭഗവാനെ ഭയപ്പെടണം. സത്യനിഷ്ഠയില്ലാത്ത ഖലന്മാരെ അടിച്ചമർത്തുക വഴി ഒരുവൻ സ്വയം അറിയാതെ നിരപരാധികളും നിഷ്കളങ്കരുമായ ജീവികൾക്ക് നന്മ ചെയ്യുന്നു. അപ്പൊ ആരാണോ സത്യനിഷ്ഠയില്ലാത്ത ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവരെ അടിച്ചമർത്തുന്നത്, അവര് സ്വയം അറിയാതെ തന്നെ എന്ത് ചെയ്യാണ്? നിരപരാധികളെ നിഷ്കളങ്കരുമായിട്ടുള്ള ജീവികൾക്ക് നന്മ ചെയ്യാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭീരുക്കളും ചുണകെട്ടവരും ബലഹീനരും ക്ലീബന്മാരുമായ ഭരണത്തലവന്മാരുടെ കാരണത്താൽ സത്യനിഷ്ഠയില്ലാത്ത ഖലന്മാർ, നീചന്മാരായിട്ടുള്ളവര് രാജ്യത്ത് തഴച്ചു വളരുന്നു. എല്ലാ തരത്തിലുമുള്ള ചതിയന്മാരായ തെമ്മാടികളെയും നിയന്ത്രിക്കാൻ തക്ക ശക്തി ഭരണത്തലവന്മാർക്ക് ഉണ്ടാകുന്ന പക്ഷം രാജ്യത്തിന്റെ ഒരു ഭാഗത്തും തെമ്മാടികൾ തളച്ചു വളരുകയില്ല. അപ്പോൾ ഭീരുക്കള്, ചുണകെട്ടവര്, ബലഹീനന്മാര്, ക്ലീബന്മാരായിട്ടുള്ള ഭരണത്തലവന്മാരുടെ കാരണം കൊണ്ടാണ് ആര് തളച്ചു വളരുന്നത്? ഖലന്മാര് രാജ്യത്ത് തളച്ചു വളരുന്നത്, നീചന്മാര് രാജ്യത്ത് തഴച്ചു വളരപ്പെടുന്നത്. എല്ലാ തരത്തിലുമുള്ള ചതിയന്മാരായിട്ടുള്ള തെന്മാടികളെ നിയന്ത്രിക്കാൻ തക്ക ശക്തിയുള്ള ഭരണത്തലവന്മാരുണ്ടാകുകയാണെങ്കിൽ ആ രാജ്യത്ത് എന്തുണ്ടാവില്ല? തെമ്മാടികൾ ഒരിക്കലും തഴച്ചു വളരുന്നില്ല. തെമ്മാടികളെ മാതൃകാപരമായി ശിക്ഷിക്കുമ്പോൾ സകല നന്മകളും താനെ വന്നു ചേരുന്നു. തെമ്മാടികളെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സർവ നന്മകളും തന്നെത്താനെ വന്നു ചേരും. മുമ്പ് പ്രസ്താവിച്ച പോലെ രാജ്യത്തെ ശാന്തരും സമാധാന പ്രിയരും നിരപരാധികളും നിഷ്കളങ്കരുമായ പ്രജകൾക്ക് എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും നൽകേണ്ടത് രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ പ്രധാന കർത്തവ്യമാകുന്നു. ഭഗവത് ഭക്തന്മാർ സ്വാഭാവികമായി തന്നെ ശാന്തരും സമാധാന പ്രിയരും നിരപരാധികളും നിഷ്കളങ്കരുമായ പ്രജകൾക്ക് എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും നൽകേണ്ടത് രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ പ്രഥമ കർത്തവ്യമാണ്. ഭഗവത് ഭക്തർ സ്വാഭാവികമായി തന്നെ ശാന്തരും സമാധാന പ്രിയരും നിഷ്കളങ്കരും നിരപരാധികളുമാകുന്നു. ആകയാൽ ഏവരെയും ഭഗവത് ഭക്തന്മാരായി മാറ്റിയെടുക്കേണ്ടത് രാജ്യത്തിന്റെ പ്രഥമ കർത്തവ്യമാണ്. അപ്രകാരമായാൽ പൗരന്മാർ താനെ ശാന്തിപ്രിയരും സമാധാനപൂർണരും നിരപരാധികളും പരിശുദ്ധരായി തീരും. ഇവിടെ പറയുന്നത് തെമ്മാടികളെ മാതൃകാപരമായിട്ട് ശിക്ഷിച്ചു കഴിഞ്ഞാൽ സർവ്വ നന്മകളും തന്നെത്താനെ വന്നു ചേരും എന്നാണ് പറയുന്നത്. അപ്പൊ മുന്നേ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു രാജ്യത്ത് എന്താണ് രാജാവിന്റെ കർത്തവ്യമാണെന്ത്? ഒരു രാജ്യത്തെ ശാന്തരും സമാധാന പ്രിയരും നിരപരാധികളും നിഷ്കളങ്കരുമായിട്ടുള്ള ജനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള സംരക്ഷണം നൽകേണ്ടത് ആരുടെ കർത്തവ്യമാണ്? രാജാവിന്റെ കർത്തവ്യമാണ്. പ്രഥമ കർത്തവ്യമായിട്ടാണ് ഇത് പറയുന്നത്. ഭഗവാൻ ഭക്തന്മാര് സ്വാഭാവികമായിട്ട് എങ്ങനെ തന്നെയായിരിക്കും? ഭഗവാൻ ഭക്തന്മാര് സ്വാഭാവികമായി ശാന്തരായിരിക്കും, സമാധാന പ്രിയരായിരിക്കും, നിരപരാധികളായ നിഷ്കളങ്കരായിട്ടുള്ള പ്രജകൾക്ക് എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും നൽകുന്നവരും നൽകേണ്ടതുമാണെന്ത്? ഒരു രാജാവിന്റെ പ്രഥമ കർത്തവ്യം. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് സ്വാഭാവികമായിട്ടും എങ്ങനെയാണ്? ശാന്തരായിരിക്കും, സമാധാന പ്രിയരായിരിക്കും, നിഷ്കളങ്കരായിരിക്കും, നിരപരാധികളായിരിക്കും. അപ്പൊ അവരെ ഭഗവത് ഭക്തന്മാരായിട്ട് മാറ്റിയെടുക്കേണ്ടത് രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട കർത്തവ്യമാണ്. അപ്രകാരമായി കഴിഞ്ഞാല് പൗരന്മാര് താനെ എങ്ങനെയായിട്ട് മാറും? ശാന്തിപ്രിയരും സമാധാനപൂർണരും നിരപരാധികളും പരിശുദ്ധരുമായിട്ട് മാറും. ഭഗവാന്റെ ഭക്തന്മാര് സ്വാഭാവികമായിട്ട് തന്നെ പരിശുദ്ധരായിട്ട് തീരും, നിരപരാധികളായിട്ട് തീരും, സമാധാനപൂർണരുമായിട്ട് തീരും. പിന്നീട് രാജാവിന്റെ ഏക കർത്തവ്യം ഖലന്മാരെ നിയന്ത്രിക്കുക അഥവാ അടിച്ചമർത്തുക മാത്രമായിരിക്കും. അത് മാനവ സമുദായത്തിലുടനീളം ശാന്തിയും സമാധാനവും സ്വൈര്യവും കൊണ്ടുവരും. അപ്പൊ രണ്ട് കാര്യമാണ് രാജാവിനുള്ളത്. ഒന്ന് എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തന്മാരെ പരിശുദ്ധ ഭക്തന്മാരായിട്ട് മാറ്റണം. കാരണം അവര് പൊതുവെ എങ്ങനെയാണ്? ശാന്തരാണ്, സമാധാന പ്രിയരാണ്, നിരപരാധികളാണ്. അപ്പൊ അവരെ പരിശുദ്ധ ഭക്തരായിട്ട് മാറ്റാന്നുള്ളതും പിന്നെ എന്ത് ചെയ്യണം? ഖലന്മാരെ നിയന്ത്രിക്കുക. രണ്ട് കർത്തവ്യമാണ് മെയിനായിട്ട് പ്രധാനപ്പെട്ടതായിട്ട് ആർക്കുള്ളത്? രാജാക്കന്മാർക്കുള്ളത്. അപ്പൊ മാനവ സമുദായത്തിലുടനീളം ശാന്തിയും സമാധാനവും സ്വൈര്യവും കൊണ്ടുവരാനായിട്ട് ഇത് സഹായിക്കും. ശ്ലോകം 15. അനാഗസ്യുഹ ഭൂതേഷു യാ ആഗസ്കൃന്നിരാങ്കുശഃ ആഹർതാസ്മി ഭുജം സാക്ഷാത് അമർത്യാസ്യാപി സാങ്കതം.
അനാഗാസിക ഭൂതേഷു യാ ആഗസ്കൃന്നിരാകുശഃ ആഹർത്താസ്മി ഭുജം സാക്ഷാത് അമർത്തസ്യാപി സാംഗതം. ചൊല്ലാം. ഭൂതേഷു അനാഗസു ഇഹ നിരപരാധികളായ ഭൂതേഷു ജീവികൾക്ക് ജീവാത്മാക്കൾക്ക് യ വ്യക്തി ആഗകൃത് അപരാധം ചെയ്യുക അഥവാ ദ്രോഹിക്കുക നിരങ്കുശ പുതുതായി അധികാരം ലഭിച്ച അക്രമിയായ ഒരുവൻ ആഹർ താസ്മി ഞാൻ ജനിപ്പിക്കും ഭുജങ്ങൾ സാക്ഷാത് നേരിട്ട് അമർത്തസ്യ അപി ഒരു ദേവനാണെങ്കിൽ പോലും അംഗതം കവചകുണ്ടങ്ങളോടുകൂടി സർവാലങ്കാര വിഭൂഷിതനായ അമർത്തസ്യ അപിസ അംഗതം സർവവിധ ആയുധങ്ങളുമേന്തി കവചം ധരിച്ച ദേവനാണെങ്കിൽ പോലും. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ. വിവർത്തനം സർവാലങ്കാര വിഭൂഷിതനായി സർവ ആയുധങ്ങളുമേന്തി കവചധാരിയായ സർവലോക ദേവനാണെങ്കിൽ പോലും നിരപരാധികളും നിഷ്കളങ്കരുമായവരെ ദ്രോഹിക്കുന്നവനെ നിശ്ചയമായി ഞാൻ നശിപ്പിക്കും. ഇപ്പൊ പറയുന്നത് സർവാലങ്കാര വിഭൂഷിതനായിട്ട് സർവവിധ ആയുധങ്ങളും ഏന്തി കവചധാരിയുമായിട്ടുള്ള സകല ദേവൻ സ്വർഗലോക ദേവനാണെങ്കിൽ പോലും സ്വർഗലോകത്തിലെ ദേവനാണെങ്കിൽ പോലും നിരപരാധികളെ നിഷ്കളങ്കരമായിട്ടുള്ളവരെ ദ്രോഹിക്കുന്നവരെ ഞാൻ നിശ്ചയമായിട്ടും എന്ത് ചെയ്യും? നശിപ്പിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മനുഷ്യരെക്കാൾ ദീർഘകാലം ആയുസ്സുള്ളവരാകിയാൽ സ്വർഗലോകവാസികളെ അമരർ അഥവാ മരണമില്ലാത്തവർ എന്ന് വിളിക്കുന്നു. ദീർഘകാലം ആയുസ്സുള്ളവരായതുകൊണ്ട് സ്വർഗലോകവാസികളെ അമരർ അഥവാ മരണമില്ലാത്തവർ എന്ന് വിളിക്കുന്നു. പരമാവധി 100 വർഷം മാത്രം ആയുസ്സുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുപരിയായ ജീവിത കാലയളവ് നിശ്ചയമായും മരണമില്ലാത്ത ഒന്നായി കരുതപ്പെടാവുന്നതാണ്. ഇപ്പൊ നമ്മുടെ മനുഷ്യന്റെ ആയുസ് എത്രയും പറയണത് പരമാവധി 100 വർഷം. 100 വർഷമാണ് മനുഷ്യന്റെ ആയുസ്. അപ്പൊ 100 വർഷം ആയുസ്സുള്ള ഒരു മനുഷ്യന്റെ ജീവിതമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോ ദേവന്മാരുടെ ആയുസ് എന്ന് പറയുന്നത് മനുഷ്യരുടെ ആയുസ്സിനെ സംബന്ധിച്ചിടത്തോളം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുപരിയായ ജീവിത കാലയളവ് നിശ്ചയമായിട്ടും മരണമില്ലാത്ത ഒന്നായിട്ടാണ് കരുതുന്നത്. ദൃഷ്ടാന്തമായി ബ്രഹ്മലോകത്തൊരു ദിനം എന്ന് പറയുന്നത് 43 ലക്ഷം × 1000 സൗരവർഷങ്ങളാണെന്ന് നാം ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ മറ്റു ലോകങ്ങളിൽ ഒരു ദിനം എന്നത് ബ്രഹ്മലോകത്തിലെ 6 മാസങ്ങളായി ഗണിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? മറ്റു ലോകങ്ങളിലുള്ള ഒരു ദിനം എന്നത് ബ്രഹ്മലോകത്തിന്റെ 6 മാസങ്ങളായിട്ടാണ് ഗണിക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല ആ ലോകങ്ങളിലെ നിവാസികളുടെ ആയുസ് ബ്രഹ്മലോകത്തല്ല മാതാജി, സ്വർഗലോകത്തല്ലേ 6 മാസം ഒരു ദിവസം? അല്ല മാതാജി, ഇതിൽ പറയുന്നത് എന്തായാലും ബ്രഹ്മലോകത്ത് തന്നെയാണ്. ഹരേ കൃഷ്ണ. ദേവലോകത്ത് പറയുന്നത് നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് അവരുടെ ഒരു ദിവസമായിട്ടല്ലേ പറയുന്നത്? പിതൃലോകത്താണത്. ഓരോ ലോകത്തില്ല. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത് ബ്രഹ്മലോകത്തൊരു ദിനം എന്നത് 43 ലക്ഷം × 1000 സൗരവർഷങ്ങളാണെന്ന് നാം ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ മറ്റു ലോകങ്ങളിൽ ഒരു ദിനം എന്നത് ബ്രഹ്മലോകത്തിലെ 6 മാസങ്ങളായി ഗണിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ആ ലോകങ്ങളിലെ നിവാസികൾ ഭൂമിയിലെ 6 മാസങ്ങളായി അതുപോലെ സ്വർഗലോകങ്ങളിൽ ഒരു ദിനം. ഹരേഷ് മാതാജി, ഇതൊന്ന് വായിച്ചോട്ടെ ഞാൻ. ബ്രഹ്മലോകത്തിലെ 6 മാസങ്ങളായി ഗണിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ആ ലോകങ്ങളിലെ നിവാസികളുടെ ആയുസ് അത്തരം 10 കോടി വർഷങ്ങളാകുന്നു. ഭൗതിക ലോകത്ത് ആരും അമൃതരല്ലെങ്കിലും
മനുഷ്യരുടെ ആയുസ്സിനെ അപേക്ഷിച്ച് ഉന്നത ലോകങ്ങളിലെ നിവാസികളുടെ ആയുസ് അനേകം മടങ്ങ് അധികമായതിനാൽ ആ ലോകങ്ങളിലെ നിവാസികളെ സാങ്കല്പികമായി അമൃതരെന്ന് വിശേഷിപ്പിക്കുന്നു. നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. നമ്മുടെ മനുഷ്യരുടെ ആയുസ്സിനെ അപേക്ഷിച്ച് ഉന്നത ലോകങ്ങളിലെ, ഭൂമിക്ക് മുകളിലുള്ള എല്ലാ ലോകങ്ങളിലെയും നിവാസികളുടെ ആയുസ് അനേകം മടങ്ങ് അധികമായത് കൊണ്ട് തന്നെ ആ ലോകങ്ങളിലെ നിവാസികളെ സാങ്കല്പികമായിട്ട് അമൃതരെന്ന് വിശേഷിപ്പിക്കുന്നു. അത്രയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇതില്. അതായത് ഭൂമിയിലേക്കാളും കൂടുതൽ ആയുസ്സുള്ളവരാണ് മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളിലെയും നിവാസികൾ. അതുകൊണ്ട് അവരെ സാങ്കല്പികമായിട്ട് അമൃതരെന്ന് വിശേഷിപ്പിക്കുന്നു. നിരപരാധികളായവരെ ഉപദ്രവിക്കുന്ന പക്ഷം അത്തരം സ്വർഗലോകവാസികളെ പോലും പരീക്ഷിത്ത് മഹാരാജാവ് വെല്ലുവിളിച്ചിരുന്നു. ഭരണത്തലവൻ അഥവാ രാജാവ് അത്രയ്ക്കും അതിശക്തനായിരിക്കണമെന്ന് ഇത് അർത്ഥമാക്കുന്നു. എങ്കിൽ മാത്രമേ ശക്തരായ അപരാധികളെ ശിക്ഷിക്കാൻ തക്ക നിശ്ചയദാർഢ്യമുള്ളവനായിരിക്കുകയുള്ളൂ. ഭഗവത് സംഹിതയെ നിന്ദിക്കുന്ന അപരാധിയെ നിശ്ചയമായും ശിക്ഷിക്കുമെന്നത് രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ മൂലതത്വമായിരിക്കണം. അപ്പൊ നിരപരാധികളായവരെ ഉപദ്രവിക്കുന്ന പക്ഷം സ്വർഗലോക നിവാസികളെ പോലും പരീക്ഷിത്ത് മഹാരാജാവ് വെല്ലുവിളിച്ചിരുന്നു എന്നാ പറയുന്നത്. ഭരണത്തലവൻ അഥവാ രാജാവ് അത്രയ്ക്കും അതിശക്തനായിരിക്കണം എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. എങ്കിൽ മാത്രമേ ശക്തരായിട്ടുള്ള അപരാധികളെ ശിക്ഷിക്കാൻ തക്ക നിശ്ചയദാർഢ്യമുള്ളവനായിട്ട് ആരിയ്ക്കുള്ളൂ? രാജാവ് ഇരിക്കുള്ളൂ. അപ്പൊ ഭഗവത് സംഹിതയെ നിന്ദിക്കുന്ന അപരാധിയെ നിശ്ചയമായും ശിക്ഷിക്കുമെന്നത് രാജാവിന്റെ അഥവാ രാജാവിന്റെ അല്ലെങ്കിൽ ഒരു ഭരണത്തലവന്റെ മൂലതത്വമായിരിക്കണം അപരാധിയെ നിശ്ചയമായും ശിക്ഷിക്കും എന്നുള്ളത്. ശ്ലോകം 16. രാജ്ഞോ ഹി പരമോ ധർമ്മ സ്വധർമ്മസ്ഥാനുപാലനം ശാസ്ത്രോന്യാൻ യഥാശാസ്ത്രം അനാപത്യുത്പഥാനിഹ ഹി പരമോ ധർമ്മ സ്വധർമ്മസ്ഥാനുപാലനം ശാസ്ത്രോന്യാൻ യഥാശാസ്ത്രം അനാപത്യുത്പഥാനിഹ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ ഹി തീർച്ചയായും പരമമായ ധർമ്മം സ്വധർമ്മസ്ഥ അവന്റേതായ നിർദ്ദിഷ്ട കർമ്മത്തിൽ ആത്മാർത്ഥതയുള്ള ഒരുവൻ അനുപാലനം സദാ സംരക്ഷണം നൽകുന്നു. ശാസ്ത്രത ഭരണം നടത്തുമ്പോൾ അന്യാൻ മറ്റുള്ളവരെ യഥാ അനുസൃതമായി ശാസ്ത്രങ്ങൾക്ക് അനാപതി ആപത്ത് കൂടാതെ ഉത്പദാൻ വഴി പിഴച്ച് സഞ്ചരിക്കുന്ന വ്യക്തികൾ ഇവ യഥാർത്ഥത്തിൽ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അടിയന്തരാവസ്ഥ കാലത്തല്ലാതെ സാധാരണഗതിയിൽ ശാസ്ത്രാനുസൃത നിയമങ്ങൾ ലംഘിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കേണ്ടതും നിയമത്തിന് വിധേയമായി നടക്കുന്നവരെ സംരക്ഷിക്കേണ്ടതും ഒരു രാജാവിന്റെ പരമകർത്തവ്യമാകുന്നു. അപ്പൊ അടിയന്തരാവസ്ഥ കാലത്തല്ലാതെ ശാസ്ത്രാനുസൃതമായിട്ടുള്ള നിയമങ്ങൾ ആരും ലംഘിക്കാൻ പാടില്ല. അങ്ങനെ ലംഘിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കേണ്ടതാണ്. നിയമത്തിന് വിധേയമായിട്ട് നടക്കുന്നവരെ സംരക്ഷിക്കേണ്ടതും ഒരു രാജാവിന്റെ കർത്തവ്യമാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച